വായിന്ന് കൈയെടുക്ക. ക്യാമറ പൊങ്ങി വരുന്നു സാർ. ക്യാമറ പൊക്കണോ താഴ്ത്തണോ എന്നൊക്കെ ഞാൻ തീരുമാനിക്കാം. ക്യാമറ താഴെ വെക്ക്. വെച്ചു സാർ. ഇനി പറ. കിഴക്കേപ്പാടം എന്ന് പറഞ്ഞ അതിമനോഹരമായ ഒരു ഗ്രാമം. ഏതാ ഈ കുട്ടി? അത് കൃഷ്ണന്റെ കൂടെ വന്നാണ് സാർ. കിഴക്കേപ്പാടം എന്ന് പറഞ്ഞ അതിമനോഹരമായ ഒരു ഗ്രാമം. എന്താ പേര്? ചന്തു. നിന്റെ പേരല്ല ചോദിച്ചത്, കുട്ടിയുടെ പേരെന്താ? സുമ. നൈസ് നെയിം. കിഴക്കേപ്പാടം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ആ ഗ്രാമത്തിൽ ഇവിടെ എന്ത് ചെയ്യുന്നു? ഞാൻ സാർ അതിന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല സാർ. കിഴക്കേപ്പാടം ഗ്രാമം. കിഴക്കേപ്പാടം ഉള്ള സ്ഥലം? കിഴക്കേപ്പാടം നിങ്ങളുടെ അമ്മൂമ്മയുടെ. എങ്ങനെ? കിഴക്കേപ്പാടം എന്റെ അമ്മൂമ്മയുടെ സ്ഥലമാണ് സാർ.